നമസ്കാരം. കേരളത്തിൽ എൻ ഡി എന്ന് പറയുന്ന സംവിധാനം ശിഥിലമാകാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ എൻ ഡി എന്ന് പറയുന്നത് സി കെ ജാനുവിൻ്റെ ജനപക്ഷം പാർട്ടിയും തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന ബി ഡി ജെ എസ് പാർട്ടിയും എല്ലാം ചേർന്നാണ് ഈ എൻ ഡി എ എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ നിലനിന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ഡി ജെ എസിൻ്റെ വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അപ്പാടെ ചോർന്നു പോയിരിക്കുകയാണ്. സി കെ ജാനുവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോഴ കൊടുത്ത് കൊണ്ടുവന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന മുഖ്യ കക്ഷിയാകട്ടെ കോഴ ആരോപണത്തിലും കുഴൽ ആരോപണത്തിലും പെട്ടുകിടക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ എൻ ഡി എയിലെ മുഖ്യ കക്ഷിയായ ബി ഡി ജെ എസ് വളരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എൻ ഡി എ എന്ന കക്ഷിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ബി ഡി ജെ എസ് ആലോചിക്കുന്നു. കാര്യം കേന്ദ്ര നേതൃത്വത്തിന് കേരളത്തിലെ എൻ ഡി എക്ക് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഒന്നും അറിയണ്ട, അവർ വേണ്ട പരിശോധന നടത്തുന്നില്ല എന്നതാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന്റെ വോട്ട് ചോരാൻ കാരണം ബി ജെ പി ആണെന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി ഉന്നയിച്ചിരുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ഡി ജെ എസ്, അതായത് എസ് എൻ ഡി പിയുടെ ഒരു പോഷക സംഘടനയായിട്ട് ബി ഡി ജെ എസ് രൂപീകരിച്ച തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അന്ന് ബി ജെ പിക്ക് ഈ നാട്ടിൽ വലിയ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞൊരു സന്ദർഭമായിരുന്നു. അന്ന് ബി ഡി ജെ എസിന്റെ പല സ്ഥാനാർത്ഥികളും വലിയ തോതിൽ വോട്ട് പിടിക്കുകയും അത് ചിലരുടെ തോൽവിക്ക് കാരണമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അപ്പോൾ ബി ഡി ജെ എസിന് ബി ജെ പിക്കകത്ത് അല്ലെങ്കിൽ എൻ ഡി എക്കകത്ത് വലിയ സ്വീകാര്യത കിട്ടിയ സന്ദർഭമായിരുന്നു. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ വഴിമുട്ടുന്ന സാഹചര്യത്തിൽ അവർ ആവശ്യപ്പെടുന്ന സീറ്റ് കൊടുക്കുന്നില്ല, ഒരു അവഗണന ബി ഡി ജെ എസിനോട് തുടർന്നൊരു സാഹചര്യം ഉണ്ടായതായി പരക്കെ ആക്ഷേപം ഉയർന്നു. ഇത് പോരാഞ്ഞിട്ട് ബി ഡി ജെ എസ് എന്ന പാർട്ടി തന്നെ പിളരുന്ന ഒരു ഘട്ടമെത്തി. അത് പിളർത്തിയത് ബി ജെ പി ആണെന്നുള്ള ആരോപണം ഇപ്പോഴും തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് സുഭാഷ് ബസുവിനെ പോലുള്ളവരെ റിബലാക്കി ബി ഡി ജെ എസിനെ പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം ബി ജെ പിയുടെ ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് അന്ന് മുതൽ ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോൾ സുഭാഷ് ബസു ഉൾപ്പെടെയുള്ള ഒരു വിഭാഗക്കാർ ബി ഡി ജെ എസ് വിട്ട് പുറത്തുപോയി, അവർ മറ്റൊരു വിഭാഗക്കാരായി തുടരുകയാണ്. എന്നാൽ ഔദ്യോഗിക ബി ഡി ജെ എസിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് ഗതികെട്ട അവസ്ഥയിലാണ്. എൻ ഡി എയിൽ നിന്ന് അവരുടെ പേരും പ്രശസ്തിയും പ്രമാണവും എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി വിലപിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര നേതൃത്വം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ സംബന്ധിച്ച് ഒരു അന്വേഷണവും നടത്തുന്നില്ല, അത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്താൻ കൂടി ഇതുവരെ തയ്യാറാകാത്തതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഏതോ ഒരു ഘട്ടത്തിൽ അബദ്ധത്തിനെടുത്തൊരു തീരുമാനമായി പോയി എന്നുള്ളതാണ് ഇപ്പോൾ എൻ ഡി എയുമായിട്ടുള്ള ബന്ധത്തെ കാണുന്നു എന്ന് ബി ഡി ജെ എസിലെ ചില നേതാക്കന്മാരെങ്കിലും അടക്കം പറയുന്നുണ്ട്. അതായത് കോഴ ആരോപണം ഇപ്പോൾ ബി ഡി ജെ എസിനെയും കരിനിഴലാഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന സന്ദർഭത്തിൽ തന്നെ എൻ ഡി എ കൺവീനർ സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങിയെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ആ തീരുമാനം പിൻവലിച്ച് ഇതിലൊരു പരിശോധനയൊക്കെ നടത്തി മരുന്ന് കൊടുക്കാം എന്നുള്ള തരത്തിൽ ഇതെല്ലാം നിർത്തിവെച്ചൊക്കെയാണ്. പക്ഷേ റിസൾട്ട് വന്നിപ്പോൾ 2 മാസം പിന്നിടുമ്പോൾ ഒരു തരത്തിലുള്ള പരിശോധനയുമില്ല, കേന്ദ്ര നേതൃത്വം തിരിഞ്ഞു നോക്കുന്നില്ല. സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്ര നേതാക്കളെ കാണാൻ ഡൽഹിയിൽ ചെന്നിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല, അവിടെ നാട്ടിപ്പായിച്ച് വിടുകയാണ് ചെയ്തത്. അവിടെ പോയി കണ്ട പ്രകാശ് ജാവദേക്കർക്ക് ഇപ്പോൾ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുകയും കൂടി ചെയ്തു. ആകെ സുരേന്ദ്രനെ കണ്ട ഏക മന്ത്രിയായിരുന്നു പ്രകാശ് ജാവദേക്കർ. അദ്ദേഹം ചെന്ന് മുട്ടിൽ മരം മുറിയുടെ പ്രശ്നം പറഞ്ഞു. അത് കേട്ടതിനാണെന്ന് തോന്നുന്നു പ്രകാശ് ജാവദേക്കർ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസ്ഥാനത്ത് നിന്നുകൂടി കേന്ദ്ര നേതൃത്വം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ടീമായി മാറിക്കഴിഞ്ഞു കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത്. അവർക്കൊരു ബാധ്യതയാണ്. അപ്പോൾ ആ ബാധ്യതയായിരിക്കുന്ന ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്ന ബി ഡി ജെ എസ് സ്വാഭാവികമായ അതൃപ്തി രേഖപ്പെടുത്തുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എൻ ഡി എ ശിഥിലമാകുമെന്നത് സംബന്ധിച്ച് ഇതോടുകൂടിയാണ് ഏറെക്കുറെ ഉറപ്പാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പരസ്യമായ പ്രതികരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എൻ ഡി എ വിടുന്നു എന്ന് ഒരുപക്ഷെ തുഷാർ വെള്ളാപ്പള്ളി പരസ്യമായി പ്രഖ്യാപിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാര്യം ഇനി 5 വർഷം എൻ ഡി എ എന്ന് പറഞ്ഞു നിന്നിട്ട് വലിയ ഗുണമൊന്നുമില്ല. ഒരു കാലത്ത് തുഷാർ വെള്ളാപ്പള്ളി ഒരു എം പി സ്ഥാനമെങ്കിലും സ്വപ്നം കണ്ട് നടന്നതാണ്. അതായത് എൻ ഡി എയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്നുള്ള സ്വപ്നം കണ്ട് നടന്നെങ്കിലും അദ്ദേഹത്തെ പലകുറി കേന്ദ്രം തേച്ചൊരു സന്ദർഭമുണ്ടായി. അച്ഛൻ വെള്ളാപ്പള്ളിയും കൊണ്ട് നേരെ ഡൽഹിയിൽ പോയി മോദിജിയൊക്കെ കണ്ട് ഒരു എം പി സ്ഥാനമെങ്കിലും പറഞ്ഞുറപ്പിച്ചിരുന്നതാണ്. പക്ഷേ ഇത്രയും കാലമായിട്ട് കൊടുത്തിട്ടില്ല. കാര്യം കേന്ദ്ര നേതൃത്വം നോക്കുമ്പോൾ എവർക്കും വലിയ ഗുണമൊന്നുമില്ല, കൊണ്ടുപോയി തീറ്റിപ്പോറ്റേണ്ട കാര്യമില്ലെന്ന് അവർ തീരുമാനമെടുത്തപ്പോൾ ഇനി ഇവിടെ എന്തിനാണ് ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്നുള്ള തോന്നൽ ബി ഡി ജെ എസിലെ നേതാക്കന്മാർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഈ മുന്നണിയിൽ നിന്നാൽ ഇനിയുള്ള കാലം പേരുദോഷം നമ്മളും കൂടി പേറേണ്ടി വരും.
എന്നുള്ളവസ്ഥയിലാണ് ബി ഡി ജെ എസ് നേതാക്കൾ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി നേതൃത്വത്തെ ഇപ്പോൾ അവർ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പരിശോധനയും നടക്കാത്ത സാഹചര്യത്തിൽ എൻ ഡി എ പോലൊരു മുന്നണിയിൽ ഇനി തുടരാൻ താല്പര്യമില്ല. അത് എത്ര ദിവസം ഈ രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നോ അത്രത്തോളം അവർക്ക് ഡാമേജ് ഉണ്ടാക്കേ ഉള്ളൂ എന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്തായാലും ബി ഡി ജെ എസിന്റെ ജനപിന്തുണയെല്ലാം പോയി കഴിഞ്ഞു, അവർക്ക് ജനസ്വാധീനം നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ പിടിച്ച വോട്ട് പോലും ഇപ്പോൾ ബി ഡി ജെ എസ് നേതാക്കന്മാർക്ക് പിടിക്കാൻ പറ്റാതെ പോയി എന്നത് വലിയൊരു ഗതികേടായി തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അത് ചൂണ്ടിക്കാട്ടി ബി ജെ പി നേതൃത്വം തന്നെ ബി ഡി ജെ എസിനെതിരെ രംഗത്തും വന്നു. പലയിടങ്ങളിലും ബി ജെ പിയുടെ വോട്ട് ചോരാൻ കാരണം ബി ഡി ജെ എസ് എന്നുള്ള ആരോപണം ചില നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ബി ഡി ജെ എസും ബി ജെ പിയും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിച്ച് എത്ര ദിവസം ഇവർക്ക് സഖ്യകക്ഷികളായി മുന്നോട്ട് പോകാൻ കഴിയും? അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബി ഡി ജെ എസ് അതൃപ്തി പരസ്യമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിച്ചും പാർട്ടിക്കുണ്ടായ ഈ കനത്ത പരാജയത്തെ സംബന്ധിച്ചും ഒരു തരത്തിലുള്ള പഠനം നടത്താൻ ബി ജെ പി നേതൃത്വം തയ്യാറാകാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഇനി മുന്നണി ബന്ധം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ബി ഡി ജെ എസ് എത്തുകയാണ്. അങ്ങനെ ബി ഡി ജെ എസ് ആ തീരുമാനം പ്രഖ്യാപിക്കുകയാണെങ്കിൽ കേരളത്തിൽ എൻ ഡി എ എന്ന് പറഞ്ഞാൽ ഇനി സി കെ ജാനുവും സുരേന്ദ്രനും മാത്രം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് ഇനി വലിയ ദിവസം ആയുസില്ല എന്നാണ് കൃത്യമായി തുഷാറിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ ബി ജെ പിക്ക് ഇപ്പോ എന്തുകൊണ്ടും കണ്ടക ശനിയാണെന്ന് പറയേണ്ട സന്ദർഭമാണ്. ഇപ്പോ ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസുകളുടെ പിറകെ നടക്കേണ്ട ഒരു അവസ്ഥയും ഇതോടൊപ്പം തന്നെ സ്വന്തം മുന്നണിയിൽ നിന്ന് ബാക്കിയുള്ളവർ കൂടി അവരെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്ന ഒരു കൃത്യമായിട്ടുള്ള കാര്യം കേരളത്തിൽ എൻ ഡി എ എന്ന് പറയുന്ന സംഭവം ശിഥിലമാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു കൃത്യമായ സൂചനയാണ് ബി ഡി ജെ എസിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഈ അസംതൃപ്തി.